നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉത്തരാഖണ്ഡിൽ 200 പേർ മരിച്ച സംഭവം അതൊരു പ്രളയമാണ്, മഴവെള്ളപ്പാച്ചിലാണ് എന്നാണ് നാം ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ ലോകം മുഴുവൻ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു ഇപ്പോൾ ഞെട്ടിക്കുന്ന ആ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹിരോഷിമയിൽ അമേരിക്ക പ്രയോഗിച്ച അണുബോംബ് 15 ഒരുമിച്ച് പൊട്ടിച്ചാൽ എന്താകും സംഭവിക്കുക? അത്രയേറെ ഊർജം ഉണ്ടായ, അത്രയേറെ അപകടകരമായ ഒരു ദുരന്തമാണ് ചമോലി ഉത്തരാഖണ്ഡിൽ നടന്നത്. മഞ്ഞുമലയും പാറക്കൂട്ടവും ഒരുമിച്ച് ഭൂമിയിലേക്ക് പതിച്ചത് മൂലമാണ് ഇത്തരത്തിലൊരു വമ്പൻ ദുരന്തം സംഭവിച്ചത് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നേരത്തെ കരുതിയതുപോലെ മേഘവിസ്ഫോടനമോ പർവ്വതത്തിന് മുകളിലെ തടാകം ഇടിഞ്ഞു വീണതോ ആയിരുന്നില്ല ഫെബ്രുവരി 7 ചമോലി ദുരന്തത്തിന് കാരണം എന്നാണ് ഗവേഷകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കൂറ്റൻ മഞ്ഞുപാളികളും പാറകളും ഇടിഞ്ഞു വീണ് ഒഴുകിയെത്തിയതാണ് ഈ ദുരന്തത്തിൻ്റെ യഥാർത്ഥ കാരണമെന്നാണ് ലോകത്തെ 53 ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ട സംഘം നടത്തിയ പഠനത്തിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളുടെയും സീസ്മിക് റെക്കോർഡുകളുടെയും ദുരന്തം സംഭവിച്ച സ്ഥലത്തെ ഫീൽഡ് റിപ്പോർട്ടുകളുടെയും ഉൾപ്പെടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കണ്ടെത്തലിലെത്തിയത് എന്നാണ് സംഘത്തിൻ്റെ കനേഡിയൻ ജിയർമോഫോളജിസ്റ്റായ ഡോക്ടർ ഡാൻ ഷുഗർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള വിശദമായ റിപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ദുരന്തത്തിൽ 200 പേരാണ് മരിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2 ജലവൈദ്യുത നിലയങ്ങൾ പൂർണ്ണമായും തകരുകയുണ്ടായി. ഇന്ത്യക്ക് ഇതുമൂലം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ആരംഭത്തിൽ കരുതിയിരുന്നത് ഗ്ലേസിയർ ലേക്ക് ഔട്ട്ബേഴ്സ്റ്റ് ഫ്ലഡ് അഥവാ മഞ്ഞുമലകളിലെ തടാകം അണ പൊട്ടിയതുപോലെ തകർന്ന് ഒഴുകിയതാണ് എന്നായിരുന്നു. അതാണ് അപകട കാരണമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് 6,063 മീറ്റർ ഉയരെ റോണ്ടി കുന്നിൽ നിന്ന് മഞ്ഞുപാളിയും പാറയും ഇടിഞ്ഞു വീണാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി 6 എടുത്ത സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിലയിരുത്തിയാണ് മഞ്ഞുപാളി ഇടിഞ്ഞതാണ് ഈ അപകടത്തിന് കാരണമെന്ന് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഹിമാലയത്തിൽ മഞ്ഞുപാളികൾ അടർന്നു വീഴുന്നത് അപൂർവമല്ല എങ്കിലും റോണ്ടി പീക്കിൽ നടന്ന വ്യത്യസ്തമായ സംഭവമായിരുന്നു. അലിഞ്ഞു തുടങ്ങിയ മഞ്ഞിൻ്റെ തോത് പാറക്കൂട്ടങ്ങളെ അതിവേഗം താഴോട്ട് ഒഴുക്കുകയായിരുന്നു. സാധാരണ മണ്ണിടിച്ചിലിനോ മഴവെള്ളപ്പാച്ചിലിനോ ഉണ്ടാകുന്നതിനേക്കാൾ വേഗം ഇതിനുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഐസിൻ്റെ ഘടന, പാറയുടെ സാന്നിധ്യം, വീഴ്ചയുടെ ഉയരം എന്നിവയെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. ഇക്കാര്യം വിശദമാക്കുന്ന വീഡിയോ ഉൾപ്പെടെ ഗവേഷകർ ട്വിറ്ററിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മാസങ്ങളെടുത്ത് കമ്പ്യൂട്ടർ സ്റ്റിമുലേഷനുകളിലൂടെ ദുരന്തം പുനരാവിഷ്കരിക്കാനും സംഘത്തിന് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. ആ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഫെബ്രുവരി 7 രാവിലെ 10:21 ദുരന്തത്തിൻ്റെ തുടക്കം. സമുദ്രനിരപ്പിൽ നിന്ന് 6,063 മീറ്റർ ഉയരത്തിൽ റൗണ്ടി കുന്നിൻ്റെ വടക്ക് ഭാഗത്തുനിന്ന് 2.7 കോടി ഖന അടി ഐസും പാറയും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഏകദേശം 80% പാറകളും 20% ഐസുമാണ് ഇതിൽ ഉണ്ടായിരുന്നത്. 5,500 മീറ്റർ ഉയരമുള്ള ഭാഗത്തു നിന്നാണ് അത്രേ പാളി അടർന്നു വീണത്. ഇത് സെക്കൻഡിൽ 60 മീറ്റർ വേഗത്തിലാണ് ഏകദേശം 1,800 താഴേക്ക് പതിച്ചത്. താഴെ എത്തിയതിന് പിന്നാലെ മഞ്ഞും പാറയും പൊടിയും വെള്ളവും ഉൾപ്പെടെ റോണ്ടിഗഡ് താഴ്വരയിലൂടെ കുതിച്ചു പായാനും തുടങ്ങി. ഈ സമയത്ത് സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കണ്ട പൊടിപടലം മണ്ണിടിച്ചിലിൻ്റെയും അതിൻ്റെ ഗതിയുടെ വിവരങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ കുത്തൊഴുക്കിനിടയിൽ കർഷണം സംഭവിച്ച് ഇതിലെ ഐസ് അലിയുകയും ചെയ്തു. ഐസ് അലിഞ്ഞതോടുകൂടി ഒഴുക്കിൻ്റെ വേഗവും കൂടി. ഈ പാതയിലെ ദുർഘടമായ ഒരു വളവിൽ പാറ പോലുള്ള വലിയ ഘടകങ്ങൾ തിങ്ങി നിന്നു. റൗണ്ടിഗഡ് ഋഷിഗംഗ ധൗളിഗംഗ നദിയുടെ താഴ്വരയിലാണ് ഇവ അടിഞ്ഞുകൂടിയത്. പിന്നീട് വെള്ളം മാത്രമാണ് താഴേക്ക് ഒഴുകി വന്നത്. ഇതോടുകൂടി മഴവെള്ളപ്പാച്ചിലായി ഇത് മാറുകയുണ്ടായി. ഈ കുത്തൊഴുക്കിലാണ് പിന്നീട് ചമോലിയിലെ ജനവാസ മേഖലയും 2 ജലവൈദ്യുത പദ്ധതിയും പൂർണ്ണമായും തകർത്തെറിയപ്പെട്ടത്. രാവിലെ 10:38 ഡാം തകരുന്നത്. 10:41 ജനവാസ മേഖലയിലേക്ക് വെള്ളം എത്തുകയും ചെയ്തു. ജനവാസ മേഖലയിലേക്ക് എത്തിയത് ഈ വെള്ളം മാത്രമാണ്. അതുകൊണ്ടാണ് ദൃക്സാക്ഷികളെല്ലാം ഇത് മഴവെള്ളപ്പാച്ചിലാണ് എന്ന് പറഞ്ഞത്. ശാസ്ത്രജ്ഞർ മലയിലെ തടാകം ഇടിഞ്ഞതിൻ്റെ സാധ്യതയാണ് ആദ്യം കണക്ക് കൂട്ടിയത്. മഴ പെയ്യാതിരുന്നതും ഈ സാധ്യതയിലേക്ക് ശാസ്ത്രജ്ഞരെ ആദ്യം എത്തിക്കുകയുണ്ടായി. ഇതാണ് അന്ന് സംഭവിച്ചത് എന്നാണ് സംഘം വിശദീകരിക്കുന്നത്. ഇത്തരം സാധ്യതകളെ എങ്ങനെയാണ് ജനം നേരിടേണ്ടത് എന്നുള്ളത് വിവരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഡോക്ടർ ഡാൻ പറയുന്നത്. ഇത്തരം മേഖലകളെക്കുറിച്ച് പഠിക്കുകയും മുൻധാരണകൾ ഉണ്ടാക്കുകയുമാണ് ആദ്യം വേണ്ടത്. അതിന് ഈ പഠനം തുടക്കം കുറിക്കും. കാലാവസ്ഥാ വ്യതിയാനമാണ് ദുരന്തം ഉണ്ടാക്കിയത് എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. മഞ്ഞുപാളി വീണതിന് സമീപത്ത് എവിടെയും കാലാവസ്ഥാ കേന്ദ്രങ്ങളോ മറ്റോ ഇല്ല. താപനില പോലും കൃത്യമായി രേഖപ്പെടുന്നില്ല. മഞ്ഞുപാളികൾ രൂപപ്പെടുത്തുന്നതിനും അലിയുന്നതിനും ഒന്നും യഥാർത്ഥ കണക്കുകളില്ല. ഇവിടുത്തെ കാലാവസ്ഥയിൽ മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്നും പഠനമില്ല. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം ഇവിടെയും ബാധിച്ചിട്ടുണ്ടാകാമെന്ന് വേണം നമുക്ക് വിലയിരുത്തേണ്ടത്. കൃത്യമായ പഠനങ്ങളില്ലാതെ മഞ്ഞുമലകളിൽ വലിയ നിർമ്മാണങ്ങൾ നടത്തരുത്, അത് ഗുണകരമല്ല എന്നാണ് സംഘം വിലയിരുത്തുന്നത്. കാലാവസ്ഥാ മാറ്റം
പാറ ഇടുക്കുകളെ ദുർബലമാക്കുന്ന സാഹചര്യത്തിലാണ് മനുഷ്യർ കൂടുതൽ സമ്മർദ്ദം ഈ മേഖലയിൽ ചെലുത്തുന്നത്. അതുതന്നെയാണ് ദുരന്ത സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ പഠനം നടത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു സർവകലാശാല, ഇൻഡോർ, IIT എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരും ഈ സംഘത്തിലുണ്ടായിരുന്നു. സയൻസ് മാഗസീന്റെ ഓൺലൈനാണ് വിശദമായി ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ ഡോക്ടർ ഡാൻ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ദുരന്തം ഈ പ്രദേശത്തെ ഭൂപ്രകൃതിയിൽ തന്നെ വലിയൊരു മാറ്റം വരുത്തുകയുണ്ടായി. താഴ്വരയുടെ ഘടനയിലും മാറ്റം വന്നതായാണ് വിലയിരുത്തൽ. 200 പേരോളം ഈ ദുരന്തത്തിൽ കാണാതായി. ദിവസങ്ങളോളം തിരച്ചിൽ തുടർന്നുവെങ്കിലും പിന്നീട് ഇവരെ മരിച്ചതായി കണക്കാക്കുകയായിരുന്നു. 20 മീറ്റർ വ്യാസമുള്ള കൂറ്റൻ പാറകൾ വരെ ഒഴുകി പുഴയോരത്ത് ചിലയിടങ്ങളിൽ അടിഞ്ഞു. 220 മീറ്റർ ഉയരമുള്ള ഭിത്തികൾ രൂപപ്പെട്ടു. തപോവൻ, ഹൈഡൽ പവർ പ്രോജക്റ്റ്, NTPC പവർ പ്രോജക്റ്റ് എന്നിവ പൂർണ്ണമായും തകർന്നു. ഋഷികംഗാ വാലിയിലെ ഈ ദുരന്തത്തോടുകൂടി ഉത്തരാഖണ്ഡിൽ നിർമ്മാണത്തിലിരുന്ന 7 ഹൈഡ്രോ പദ്ധതികളുടെ കാര്യത്തിലും സർക്കാർ പുനരാലോചനയിലാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത. മലയാളി വാർത്ത പ്ലസ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.